നഗരത്തിന്റെ ഹൃദയഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതനമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വെണ്ണയ്ക്കായി ഇരുകൈകളും നീട്ടി നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെ ശിലാവിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇടശ്ശേരി കുടുംബം വകയായിരുന്നു. കിഴക്കുവശത്തെ ശില്പഭംഗി നിറഞ്ഞ ക്ഷേത്ര കവാടത്തിനു മുന്നിൽ ഇരുവശങ്ങളിലായി കരിങ്കല്ലിൽ തീർത്ത ദ്വാരപാലകർ കാവൽ നിൽക്കുന്നു. ഇടശ്ശേരിയിലെ ജോലിക്കാരനും ഈശ്വരഭക്തനുമായ ആദിച്ചൻ പണ്ട് കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിഗ്രഹം കണ്ടെത്തി. വെട്ടുകൊണ്ടപ്പോൾ രക്തം പ്രവഹിച്ച വിഗ്രഹം ഇടശ്ശേരി കുടുംബത്തിലെത്തിച്ചു. പ്രശ്നവശാൽ അത് ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠിക്കേണ്ട ഒരു നവനീത കൃഷ്ണവിഗ്രഹമാണെന്ന് തെളിഞ്ഞു. മാടത്തിൻകൂർ രാജാവിന്റെ സഹായത്തോടെ ചെറിയ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും താന്ത്രിക ആചാര്യനായ കുളക്കട നമ്പിമഠം പണ്ടാരത്തിലിനെ കൊണ്ട് ഒരു താൽക്കാലിക പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ദേവാരത്തിന് വെള്ളിയോട്ട് പോറ്റിയെയും കഴകത്തിന് തെക്കേ പിഷാരത്തെയും സമ്പന്തിമാരായി കൊക്കാട്ടു വീട്ടുകാരെയും നിശ്ചയിച്ചു. വിഗ്രഹം കണ്ടെടുത്ത ആദിച്ചന് രാജാവ് കേരളാദിച്ചൻ എന്ന തണ്ടപ്പേരും കരമൊഴിവായ വീടും വസ്തുവകകളും നൽകുകയും ചെയ്തു. അയാളുടെ കുടുംബം ഊരാളശ്ശേരിൽ എന്നറിയപ്പെടുന്നു. ഊരാളശ്ശേരിയിലെ കളരിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കേരളാദിച്ചന്റെ പ്ലാവിൻ കാതലിൽ തീർത്ത വിഗ്രഹം ഭക്തമനസ്സുകൾക്ക് പുളകച്ചാർത്തയകുന്നു. മാടത്തിൻകൂർ രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്ന മാവേലിക്കര വളരെ കാലങ്ങൾക്ക് മുമ്പ് ഓണാട്ടുകരയുടെ ഒരു സമാന്തര രാജ്യമായിരുന്നു എന്നതൊരു ചരിത്ര സത്യം. മാവേലിക്കരയിലെ പ്രബലരായ ഇടശ്ശേരി കുടുംബത്തിന്റെ അധീനതയിലായിരുന്നു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കൊട്ടാരത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന പുതിയകാവ് ദേവി ക്ഷേത്രം ഇടശ്ശേരി കുടുംബത്തിന് വിട്ടുകൊടുത്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ ഊരാഴ്മാവകാശം വാങ്ങിയത്. മാവേലിക്കര കൊട്ടാരത്തിന്റെ അഭ്യർത്ഥനയെ മാനിച്ചാണ് പഴയ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇന്ന് കാണുന്ന വിധം ഒരു വലിയ ക്ഷേത്രമായി പുനർനിർമ്മിച്ചത്. ശ്രീകോവിൽ ചെമ്പുമേഞ്ഞതാണ്. ആനക്കൊട്ടിലും വേലക്കുളവും ചുറ്റുമതിലും ക്ഷേത്രത്തിന്റെ സവിശേഷതകളുമാണ്. ചെറിയ ആനക്കൊട്ടിലിന് മുൻവശത്ത് 30 അടി പൊക്കത്തിൽ ഓടിൽ നിർമ്മിച്ച സ്തംഭവിളക്ക് സ്ഥാപിച്ചിരിക്കുന്നു. വിളക്കിന് ചുറ്റും ആയുധധാരികളായ 4 പടയാളികൾ കാവൽ നിൽക്കുന്നു. മാടത്തിൻകൂർ രാജ്യത്തിന്റെ ആസ്ഥാനമായ മാവേലിക്കരയെ വേണാടിന്റെ ഭാഗമാക്കിയതിൽ സന്തുഷ്ടരായ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ പടയാളികൾ സ്ഥാപിച്ചതാണ് ഈ സ്തംഭവിളക്ക് എന്ന് ഐതിഹ്യം. ക്ഷേത്രത്തിന് വടക്കുവശം കിഴക്കു പടിഞ്ഞാറ് ഏതാണ്ട് 1000 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഊട്ടുപുര. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നിരുന്ന മുറജപത്തിൽ പങ്കെടുക്കാൻ കാൽനടയായി യാത്ര ചെയ്യുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠർക്ക് ആഹാര വിശ്രമാദികൾക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഈ ഊട്ടുപുര. ഊട്ടുപുരയ്ക്ക് വടക്കുവശം കിഴക്കറ്റം സുഗന്ധവാഹിനികളായ പുഷ്പങ്ങൾ പൂത്തുലഞ്ഞ ഒരു ഉദ്യാനമുണ്ടായിരുന്നു. ഒരു കാലത്ത് മാവേലിക്കര ദേവസ്വം ഗ്രൂപ്പിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെ ആവശ്യങ്ങൾക്കും ഈ ഉദ്യാനത്തിലെ പൂക്കൾ ധാരാളമായിരുന്നു. ഭഗവാന്റെ പൂങ്കാവനം എന്നാണ് ഈ ഉദ്യാനം അറിയപ്പെട്ടിരുന്നത്. വൃശ്ചികമാസം മുഴുവൻ ദിവസങ്ങളിലും അത്താഴ ശീവേലിയോടനുബന്ധിച്ച് ഗരുഡവാഹനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ എഴുന്നള്ളിക്കുന്നു. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് വഴിപാടായി തുടങ്ങിയതാണ് ഈ ചടങ്ങ്. ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വാകച്ചേർത്ത് വളരെ പ്രസിദ്ധമാണല്ലോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണത്തിൽ വാകച്ചേർത്ത് നടത്തുന്ന ഏക ക്ഷേത്രം ഇതാണ്.
കഴിഞ്ഞ 36 വർഷക്കാലമായി ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഇവിടെ അനുസൂതം നടന്നുവരുന്നു. മധ്യതിരുവിതാംകൂറിൽ തലയെടുപ്പുള്ള ആനകളിൽ പ്രഥമ സ്ഥാനീയനാണ് ഈ ക്ഷേത്രത്തിലെ ഉണ്ണികൃഷ്ണൻ എന്ന ആന. വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരുവാറാട്ട് മിച്ചൽ ജംഗ്ഷന് വടക്കുവശം അച്ചൻകോവിലാറിന്റെ തീരത്ത് മണ്ഡപത്തിൻ കടവിലായിരുന്നു. ആറാടിയ ഭഗവാനെ എഴുന്നള്ളത്തിനിരുത്തി വെച്ചുപൂജാദികൾ നൽകിയ കരിങ്കൽ മണ്ഡപം ഇന്നും അതേപടി നിലകൊള്ളുന്നു. ഇപ്പോൾ കണ്ടിയൂർ സ്നാനഘട്ടത്തിലാണ് ഭഗവാന്റെ തിരുവാറാട്ട് നടക്കുന്നത്. വിശേഷ അവസരങ്ങളിൽ ഗരുഡവാഹനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ എഴുന്നള്ളിക്കുന്നത് തിരുവാറന്മുള മാവേലിക്കര ക്ഷേത്രങ്ങളിൽ മാത്രമാണ്. ഉപദേവന്മാർ, ഗണപതി, നവഗ്രഹങ്ങൾ, മൂന്ന് പൂജ. മീനമാസത്തിലെ തിരുവോണം ആറാട്ട് വരും വിധം 10 ഉത്സവത്തിന് കൊടിയേറ്റം. ഉത്സവകാലത്തെ ദശാവതാര ചാർത്ത്, തൃക്കൈ വെണ്ണയൂട്ട്, ഗരുഡവാഹന എഴുന്നള്ളത്തും ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്. വീഡിയോ ഡയറക്ഷൻ, സ്ക്രിപ്റ്റിംഗ് ആൻഡ് എഡിറ്റിംഗ് ബൈ ജിം സ്റ്റാൻ, ബി ഗുഡ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പുതിയകാവ്, മാവേലിക്കര. സൗണ്ട് മിക്സിംഗ് ആൻഡ് എഡിറ്റിംഗ്, ഓഡിയോ മാജിക്, മാവേലിക്കര.